നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, മുമ്പൊന്നും ഇല്ലായിരുന്നു, നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചില കാഴ്ചകൾ കാണുന്നുണ്ട്. എന്തായാലും അത് നമ്മുടെ രാജ്യത്തും പതുക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, തിരക്കുള്ള ചില വഴികളിൽ അല്ലെങ്കിൽ റോഡിൻ്റെ നടുവിൽ അല്ലെങ്കിൽ വലിയ മാളുകളിലൊക്കെ ഈ പ്രാർത്ഥനാ സമയമാകുമ്പോൾ, നിസ്കാര സമയമാകുമ്പോൾ അങ്ങനെയുള്ള വിശ്വാസികൾ എവിടെയാണോ അവിടോട്ടങ്ങ് പതുക്കെ ഭൂമിയിലേക്ക് കുനിഞ്ഞ് കുമ്പിട്ട് നിസ്കരിക്കുന്ന ചില കാഴ്ച. അപ്പോൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇത്. തുടക്കത്തിലൊക്കെ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ തീവ്രമായിട്ടുള്ള വിശ്വാസമാണ് അവർ ആ കാണിക്കുന്നതെന്ന് കരുതി. പക്ഷേ അപ്പോഴേക്കും മറ്റു വണ്ടികളൊക്കെ നിർത്തിയിടേണ്ട വരുന്നു, ആളുകൾക്ക് മാറിപ്പോകേണ്ടി വരുന്നു, മറ്റു പലർക്കും പല രീതിയിൽ അസൗകര്യം ഉണ്ടാക്കുന്നു. പക്ഷേ അതൊന്നും ഇവർക്ക് ബാധകമേ അല്ല എന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അവരുടെ തന്നെ വിശ്വാസത്തിൽ ഈ നിസ്കാര സമയത്ത് നിസ്കാരം മുടക്കാൻ പാടില്ല എന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ, ഇതൊക്കെ വേണമെങ്കിൽ മാറ്റിവെക്കാവുന്ന അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്കൊക്കെ മാറ്റിവെക്കാൻ പറ്റുന്നതാണ് എന്ന് മനുഷ്യനല്ല കാണിച്ചു തരുന്നത്, ഒരു ട്രെയിൻ കാണിച്ചു തരുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നല്ലേ, ലളിതമായിട്ട് ഇതാ ഒന്ന് കണ്ടു നോക്കാം. കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനത്തിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ചിലർ ബോധപൂർവം ചെയ്യുന്ന ഇതൊന്നും പണ്ടൊന്നും ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. തിരക്കുള്ള റോഡിൻ്റെ നടുക്കാണെങ്കിൽ ശരി, അവിടോട്ട് പെട്ടെന്ന് അങ്ങ് ഇരുന്ന് അങ്ങ് നിസ്കരിച്ചേക്കുക. അപ്പോൾ ഓടി വരുന്ന ബസ്സാണല്ലോ, വണ്ടിയാണല്ലോ, എന്താണെങ്കിലും നിർത്തി കൊടുക്കണം. അത്രയും സമയം മറ്റുള്ള ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുകയാണ്. ഇവർക്ക് പക്ഷേ അതൊന്നും ബാധകമേ അല്ല, അതൊന്നും ബാധകമേ അല്ല. എപ്പോഴാണോ എവിടെയാണോ ആ ഒരു ബാങ്ക് വിളി കേട്ടാൽ അല്ലെങ്കിൽ ആ സമയമായാൽ അങ്ങ് കുമ്പിട്ട് നിസ്കരിക്കുമായിരുന്നു. ഇതാ കണ്ടല്ലോ, നിസ്കാരം പൂർത്തിയായിട്ടില്ല, പക്ഷേ എല്ലായിടത്തും ഓടുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രഹസനമാണ് എന്ന് വളരെ ലളിതമായിട്ട് മനസ്സിലായില്ലേ. എല്ലാം വേണം, ആവശ്യത്തിൽ കൂടുതലാവാൻ പാടില്ല. ഇപ്പം നിങ്ങൾ കരുതും ഒരു മതസ്ഥരെയാണല്ലോ വിമർശിച്ചത്, അങ്ങനെയല്ല. നമ്മുടെ കേരളത്തിലെടുത്താൽ മൂന്ന് കൂട്ടരും കണക്ക് തന്നെയാണ്. നമ്മുടെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ റോഡിലൊന്ന് സഞ്ചരിച്ച് നോക്കണം. റോഡ്, അതായത് പൊതുസ്ഥലം കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന വിവിധ ആരാധനാലയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് ഹിന്ദുവിൻ്റെയുണ്ട്, ക്രിസ്ത്യൻ്റെയുണ്ട്, മുസ്ലിമിൻ്റെയുണ്ട്. ആരാണ് ഇവർക്ക് ഇതിനൊക്കെ അധികാരം കൊടുക്കുന്നത്? ആ അങ്ങനെ തള്ളി വെച്ചതുകൊണ്ട് മാത്രം എത്ര പേരുടെ ജീവൻ പൊലിഞ്ഞു കാണണം, അപകടത്തിൽ മറ്റുമൊക്കെ പറ്റും. ഇതുകൊണ്ട് എന്താണ് ഇവർ നേടാൻ പോകുന്നത്? സുപ്രീം കോടതി എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ് പൊളിച്ചു മാറ്റിക്കളയണമെന്ന്. ഒരൊറ്റ രാഷ്ട്രീയക്കാർ തൊട്ടിട്ടില്ല, അങ്ങോളം ഇങ്ങോളം ഉണ്ട് ഗുരുമന്ദിരങ്ങൾ, കുരിശടികൾ, അല്ലെങ്കിൽ ഈ മുസ്ലിമിൻ്റെ ആരാധനാലയത്തിൻ്റെ നേർച്ച വഞ്ചികൾ, അതുപോലുള്ള സംഗതികൾ. തിരുവനന്തപുരത്തോട്ട് കൊല്ലത്തോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയാണ്. അവിടെ നാണയമെറിയുന്ന പരിപാടിയാണുള്ളത്. ഓടിപ്പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് നാണയം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണുള്ളത്. എത്ര പേർക്ക് ഈ ഏറ് കൊണ്ടിട്ടുണ്ട്, എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കാം. നമ്മൾ കുറേ നാൾ മുമ്പ് വായിച്ചതാണ് ഒരാളുടെ കണ്ണ്, അതിവിടെയല്ല വേറൊരു സ്ഥലത്താണ്, ഇങ്ങനെ നാണയം എറിയുന്ന കൂട്ടത്തിൽ ബസ്സിലിരുന്ന ഒരാളുടെ കണ്ണിലോട്ടാണ് ഈ സാധനം കൊള്ളുകയും കണ്ണ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ആചാര രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക തന്നെ വേണം. അത് ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകോപം ഒന്നും നിങ്ങളുടെ മേൽ പതിക്കാൻ പോണില്ല. മാനുഷികമായിരിക്കണം ഏതൊരു പ്രവൃത്തിയും, അത് പ്രാർത്ഥനയാണെങ്കിലും ശരി എന്തായാലും ശരി. എന്തായാലും ഒരു ട്രെയിൻ വളരെ ലളിതമായിട്ട് നമ്മളെ കാണിച്ചു തന്നൊരു പാഠമുണ്ട്. ഇതൊക്കെ ഇത്രയ്ക്ക് ഉള്ളെന്ന്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.